Hello dear friends, welcome back to my channel. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. ഇത് വളരെ എഫക്റ്റീവ് ആണ്. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ല. രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ചെറിയുള്ളിയും വേണം, പിന്നെ കുറച്ച് തേനും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. ഞാനിതാ ഇവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം നമുക്ക്. ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. ഇവിടെ എല്ലാം ഇപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞിട്ട് തേനിലിട്ട് വയ്ക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അതുപോലെ ചെറിയുള്ളി കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളിതുപോലെ നീരാക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. 1-2 സ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പാത്രത്തിലേക്ക് നമുക്ക് ഇത് സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കാം. ഇനി വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അരച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാനിതാ 1 സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ സ്ട്രെയിനറിലൂടെ അരിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു 2-3 സ്പൂണ് നീര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതാ കംപ്ലീറ്റ് സത്തൊക്കെ ഇതുപോലെ സ്ട്രെയിനറിലൂടെ അരിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അധികം തേൻ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 2 സ്പൂണ് തേനാണ് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹണി എടുക്കുന്ന സമയത്ത് നല്ല പ്യുവറായിട്ടുള്ള ഹണി എടുക്കാൻ നോക്കുക. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇനി വേറൊന്നും ചെയ്യാനില്ല, നിങ്ങൾക്കിത് ഡയറക്റ്റ് കൺസ്യൂം ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ ചെറിയുള്ളിയുടെ നീരും തേനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജലദോഷവും ഭയങ്കര കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്തായാലും നല്ല വ്യത്യാസം ഉണ്ടാവും, നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കിത് വളരെ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.